ഫ്രണ്ട്സ്, ഞാൻ മലയാള സിനിമയിലെ രഞ്ജി പണിക്കരുടെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ജേക്കബിൻ്റെ സ്വർഗരാജ് എന്ന സിനിമയിൽ എത്രമാത്രം ശരിയാവുമെന്ന് അറിയില്ല, ജസ്റ്റ് ട്രൈ ചെയ്യാം. ഒരു 10-30 വയസ്സൊക്കെ ആവുമ്പോൾ ഒരു കുടുംബം, ഒരു ജോലി, ഒരു ബിസിനസ് അങ്ങനെ ഒറ്റ ഡയറക്ഷനിൽ പോകുന്നത്. പക്ഷേ ഒരു 25 വയസ്സിനൊക്കെ മുമ്പ് ലോകം ഇങ്ങനെ വിശാലമായി മുമ്പിൽ തുറന്നു കിടക്കും. അത് നീ എക്സ്പ്ലോർ ചെയ്യുന്നില്ലെങ്കിൽ യു ആർ വേസ്റ്റിംഗ് യുവർ ഏജ്.